അപ്പോൾ ഇന്നലെ മലയാളത്തിലെ ആദ്യത്തെ 18+ വെബ് സീരീസുകൾ ഒരുക്കുന്ന OTT പ്ലാറ്റ്ഫോമായ എസ്മ നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിവാദങ്ങൾക്ക് വിട. ഇങ്ങനെയൊക്കെ പറയാൻ കാരണം പാൽ പായസത്തിലെ, അതായത് പാൽ പായസം എന്ന 18+ വെബ് സീരീസിലെ നായിക ദിയയും എസ്മ സീരീസും തമ്മിലുള്ള ഇഷ്യൂസ് ഒക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്നലെ നൈറ്റ് എസ്മ സീരീസ് ഒഫീഷ്യലായിട്ട് ഒരു വെബ് സീരീസിന്റെ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. അതേ അവരുടെ അടുത്ത വെബ് സീരീസിലെ നായിക പാൽ പായസത്തിലെ നായിക തന്നെയാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആ ഒരു വെബ് സീരീസിന് പേരിട്ടിരിക്കുന്നത് ദ സൗണ്ട്സ് ഓഫ് ഫോറസ്റ്റ് എന്നാണ്. ഈ ഒരു വെബ് സീരീസിന്റെ റിലീസ് തീയതിയായി ഇപ്പോൾ ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഡിസംബർ 7-ാം തീയതിയാണ്. എസ്മ എന്ന OTT പ്ലാറ്റ്ഫോമിന്റെ വൻ വിജയമായ ഒരു 18+ വെബ് സീരീസ് ആയിരുന്നു പാൽ പായസം. പുറത്തു വരുന്ന മറ്റൊരു അപ്ഡേറ്റ് പ്രകാരം പാൽ പായസത്തിന്റെ 3ാമത്തെ എപ്പിസോഡ് റിലീസ് ചെയ്യാൻ പോകുന്നു എന്നുകൂടി അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എസ്മയുടെ പുതിയ വെബ് സീരീസ് ആയ ദ സൗണ്ട്സ് ഓഫ് ഫോറസ്റ്റ് എന്ന വെബ് സീരീസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. എസ്മയുടെ പുതിയ അപ്ഡേറ്റ്സുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി മറക്കാതെ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.